അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നടക്കുകയാണെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളെ കാണുമ്പോൾ നമ്മൾ ഒന്ന് കൈ കാണിക്കും, അവരോട് ചിരിക്കുക. അതുപോലെ തന്നെ ഒരു ഇതിനെപ്പറ്റി വേറൊരു കാര്യം പറയാനുള്ളത്, ചിലർക്ക് എന്ത് തന്നെ കണ്ടാലും എന്ത് കേട്ടാലും ചിരിക്കാത്ത ആളുകൾ നമ്മളെ ഇടയിലുണ്ട്. എന്തുകൊണ്ടാണ് അത് ഞാൻ പറയാറ്? അവർക്ക് 4 ഹോർമോൺ ആവശ്യമാണ്. ആ 4 ഹോർമോൺ എങ്ങനെ ഉണ്ടാകുക? ഒന്നാമത്തെ 4 ഹോർമോൺ ഞാൻ പറയാം. ഒന്ന്, ഇതിൽ നിന്നും രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ കഴിയും. നമ്മൾ ഒരു ചിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷം ഉണ്ടാകുന്ന സമയത്താണ് നമുക്ക് ചിരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നമ്മൾ ആളുകളൊക്കെ കാണുമ്പോൾ അവരെ, ഇനിയിപ്പോൾ ഒരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും അദ്ദേഹത്തെ നമ്മൾ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ട്, അദ്ദേഹവുമായി കൂടുതൽ അടുക്കാൻ കഴിയും. അവരായിട്ടുള്ളൊരു ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മാനസികത്തിനൊരു ഉന്മേഷം കിട്ടുകയും അത് തന്നെ നമ്മുടെ ഒരുപാട് ഹോസ്പിറ്റലുകൾക്കുള്ള യാത്രകൾ അവസാനിപ്പിക്കാനൊക്കെ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഏർപ്പാടുകളിലൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ചിരിച്ചുകൊണ്ട് ഒരു വിഷയത്തെ ഇടപെട്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. എനിക്ക് തന്നെ അനുഭവമുണ്ട്. നമ്മുടെ നാട്ടിൽ എന്നെ പോലെ തന്നെ കാറ്ററിംഗ് നടത്തുന്ന മേഖലയിൽ പന്തൽ വർക്ക് നടത്തുന്ന ഒരാളുണ്ട്. അയാൾ പന്തലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 പോയിൻറ്റൊക്കെ കുറവൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ കീറി പോയൊക്കെ കാരണം. അപ്പോൾ നമ്മളൊക്കെ വിളിച്ചിട്ട് അയാളെ ചീത്ത പറയണമെന്നൊക്കെ എഴുതി നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ അയാൾ ചിരിച്ചിട്ട് നിൽക്കുള്ളൂ. ഫുൾ ടൈം സ്വിച്ച് ഇട്ടാൽ മതി, അങ്ങനെ ചിരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഇയാളോട് ചീത്ത പറയാൻ കഴിയില്ല, ആർക്കും പറയാൻ കഴിയില്ല. ഇയാൾ അത് പറഞ്ഞ് അങ്ങനെ നമ്മളെ മോശമല്ലേ എന്നും പറഞ്ഞ് പൈസയും കൊടുത്ത് കാട്ട് പോരലാണ്. സ്ഥിരം ഒരു സ്ഥിരം പരിപാടിയാണ് അത്. എന്തെങ്കിലും ഒരു കുറവില്ലാതെ കൂലോ ഒരു പന്ത പരിപാടി എടുക്കും. അപ്പോൾ എന്നത് അതൊക്കെ ഒരു ചിരിയുടെ ഗുണങ്ങളാണ്. അപ്പോൾ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഉദ്ഘാടകനും അതുപോലെ തന്നെ ആശംസ പ്രസംഗികരൊക്കെ തന്നെ ഈ വിഷയത്തിൽ നന്നായി സംസാരിക്കും എന്നുള്ളത് കൊണ്ട് ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അഷ്റഫിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ പോകാം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ഈ സെമിനാർ സംഘടിപ്പിച്ച ഇതിൽ എന്നെ ആശംസ അറിയിക്കാൻ ക്ഷണിച്ച ഈ സംഘാടകരോട് ആദ്യമായി നന്ദി പറയുന്നു. ഞാൻ ഇന്നത്തെ സെമിനാറിൽ വിഷയം ശരീരഭാഷ എന്നതിനെ കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ശരീരഭാഷ എല്ലാ ആളുകളിലും വ്യത്യസ്തമായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ചിലർ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു ഉന്മേഷം കൂടും. ചിലരുടെ മുഖം എപ്പോഴും മൗനമായിട്ടും ദുഃഖിതരായിട്ടും കാണപ്പെടും. എപ്പോഴും മുഖം പ്രസന്നമായിരിക്കുന്നത് ഒരു നല്ല മനസ്സിൻ്റെ ലക്ഷണമായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എങ്കിലും ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരും. ഇപ്പോൾ സാറിൻ്റെ ഇത് കേട്ടപ്പോൾ, സാറിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ആഴ്ച കൊണ്ട് ഒരു 5 കിലോ കുറഞ്ഞു കാണുമെന്ന് എൻ്റെ വിശ്വാസം. അത് ആ മുഖത്ത് കാണുന്നുണ്ട്. അത് മനസ്സിലാണ്. അതാ ഞാൻ നേരത്തെ സാറിനോട് ചോദിച്ചു, നേരം ചില നേരങ്ങളിൽ അനുഭവിച്ചേ തീരും. അത് മനുഷ്യൻ്റെ അവസ്ഥയാണ്. എന്തായാലും നല്ല വാക്കുകളിലൂടെ സംസാരിക്കാനും നല്ല ഭാഷ, ശരീരഭാഷ. ഞാൻ എൻ്റെ ചെറിയൊരു അനുഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അതാണ് എനിക്ക് കൂടുതൽ പ്രോത്സാഹനം. പഠിച്ചു വരുന്നതൊക്കെ ഇപ്പം മറന്നു, പക്ഷേ അനുഭവം പറയാൻ വേണ്ടി കൂടുതൽ സാധിക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അനുഭവം ഒരു 35 കൊല്ലം മുമ്പ് എൻ്റെ അടുത്ത വീട്ടിൽ നടന്നൊരു സംഭവമാണ്. അവിടെ തെങ്ങ് കയറാൻ വരുന്ന ജയേട്ടൻ്റെ മോളെ കല്യാണം, സുമിതയുടെ കല്യാണം. അപ്പോൾ അത് അടുത്ത വീട്ടിലായതുകൊണ്ട് ഞങ്ങൾ ചെറിയ പ്രസൻറ്റേഷനൊക്കെ ഇട്ടു അന്നത്തെ കാലത്ത് ചെറിയ ഇത് അത്ര വലിയ സാമ്പത്തികമായിട്ടില്ല. ആയുസ് കൂട്ടാനും അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമുക്കും അതുപോലെ നമ്മളെ നോക്കുന്ന ആളുകൾക്കും ചിരിയിലൂടെ നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്ക് കൊടുക്കാൻ സാധിക്കും. ചിരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ കുറേ ആളുകളുണ്ടാവും. ഒരു കവി പറയുന്നുണ്ട്, ചിരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ കുറേ ആളുകളുണ്ടാവും, കരയുന്ന സമയത്ത് നമ്മുടെ കൂടെ നെയിൽ മാത്രമാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ചിരി എന്നുള്ളത് മറ്റുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു സംഭവം കൂടിയാണ് ഈ ചിരി എന്നുള്ളത്. അപ്പോൾ ചിരി നമ്മൾ ജീവിതത്തിൽ ആവശ്യഘട്ടങ്ങളിലൊക്കെ നമ്മൾ ചിരിക്കണം. അതുപോലെ കുട്ടി ഭാഷയുടെ പ്രാധാന്യം എന്ന വിഷയത്തിലാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശരീരഭാഷ വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ശരീരഭാഷ സംസാരിച്ചു തുടങ്ങുന്നു. നമ്മൾ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ നമ്മളെ കയ്യിൻ്റെ ചലനങ്ങളും കാലിൻ്റെ മറ്റ് ചലനങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ പ്രകടനമാണ് ഈ ശരീരഭാഷ. എല്ലാവർക്കും വ്യത്യസ്തമായ ശരീരഭാഷയാണ് ഉള്ളത്. ആശയവിനിമയം മനോഹരമാക്കുന്നതിന് ഈ ശരീരഭാഷ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ഒരാളുടെ പ്രസംഗം നമ്മൾ എടുക്കുകയാണെങ്കിൽ അയാളുടെ പ്രസംഗത്തിൻ്റെ 55% സൗണ്ടിനേക്കാളോ അല്ലെങ്കിൽ മറ്റ് പറയുന്നതിനേക്കാളോ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഈ ശരീരഭാഷയെയാണ്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നിൽ അർപ്പിതമായ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. നമ്മുടെ ഈ പരിപാടിക്ക് സ്വാഗതം പറയുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ള അഷ്റഫ് സാർ, അദ്ദേഹം സാമൂഹ്യ പ്രവർത്തകരാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഫൈസൽ സാർ മികച്ച വാഗ്മിയാണ്. നിരവധി വേദികളിൽ പ്രസംഗിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ ഊഷ്മളമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കുന്ന ബാബു സാർ, മൂസ ഹാജി, ഇവരെ ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റ് ഇതിൻ്റെ ഈ പരിപാടിയുടെ എല്ലാമായ നമ്മുടെ സംഘാടക സമിതിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള നമ്മുടെ അധ്യക്ഷൻ ഷിയാബ് സാർ, അദ്ദേഹത്തെ ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചു.